ഹേ ഗായ്സ്, ഇന്ന് ചെറിയൊരു ബർത്ത്ഡേ ബ്ലോഗാണേ. ഇതാണ് കേട്ടോ നമ്മുടെ ബർത്ത്ഡേ കരി. ഞങ്ങൾ രാവിലെ കുളിച്ചൊരുങ്ങി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ രാവിലെ കിട്ടാത്തത് കൊണ്ട് അച്ഛൻ്റെ ബൈക്കിൽ ഞങ്ങൾ ട്രിപ്പിലായിട്ട് പോയി. അങ്ങനെ തോമാട്ടുശാല ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ തൊഴാൻ പോയത്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ എല്ലാ കൊല്ലവും ഗിഫ്റ്റ് കൊടുക്കുന്നത് ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ. ഈ പ്രാവശ്യം ചെറുതായിട്ടൊന്ന് ഞാൻ മാറ്റിയേ, കാരണം അമ്മേനെയും കൂട്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. 8:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അമ്പലവയൽ ടൗണിലെത്തി. അമ്പലവയൽ ശ്രീമുരുകനിലാണ് കേട്ടോ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയത്. 2-3 ടോപ്പ് നോക്കിയതിന് ശേഷമാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ കിട്ടിയത് കേട്ടോ. ഈ പച്ച അത്രയും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. 2-3 നോക്കിയ ലാസ്റ്റ് ഒരു പിങ്ക് കളർ എടുത്തു കേട്ടോ. അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്. അതുമല്ല വീനെക്കും കൂടിയാണ്. സാധാരണ അമ്മ ഇങ്ങനത്തെ ടോപ്സ് ഒന്നും എടുക്കാറില്ല, റൗണ്ട് നെക്ക് ഉള്ളതായിരിക്കും എടുക്കുന്നത്. സാധാരണ അമ്മയ്ക്ക് എല്ലാം മെറൂൺ കളറായിരിക്കും. ഈ പ്രാവശ്യം ഞങ്ങൾ കളറൊന്ന് മാറ്റി പിടിച്ചു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി. കുറച്ചു നേരം കണ്ണാടിയിൽ നോക്കി തിരിഞ്ഞു പറഞ്ഞൊക്കെ നോക്കി എങ്ങനെയുണ്ട്, എവിടെയെങ്കിലും സ്റ്റിച്ചിങ്ങിന്റെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ, അമ്മ ആദ്യം നോക്കുന്നത് അതാണ് കേട്ടോ. അതൊരു കംപ്ലൈന്റും ഇല്ല, ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തന്നെ അവർ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അമ്മയ്ക്കും എനിക്കും. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം 4 മാസമായി ഞാനും അമ്മ ഇതുപോലെ കറങ്ങാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മേടിച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ പോയിട്ടോ. സെൻട്രൽ ബേക്കറിയിലാണ് ഞങ്ങൾ ചായ കുടിക്കാൻ പോയത്. ചിക്കൻ കട്ട്ലേറ്റും അമ്മ ഒരു പഴംപൊരി. അവിടെ തന്നെ ഞങ്ങൾ കേക്കും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ബസ്സൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളുടെ ഒന്നേറെ ടൗൺ എത്തി. ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയാണ്, കാരണം നടക്കാൻ പറ്റില്ല, നല്ല നട്ടം വെയിലും. ഞങ്ങൾ വീടെത്തി കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛനൊക്കെ വന്നു. അനിയന്മാരില്ലാത്തതും കൊണ്ടുള്ള ഒരു കുറവുകൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല, പിറന്നാളല്ലേ, കേക്ക് മുറിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ബ്ലാക്ക് ഫോറസ്റ്റ് ആട്ടോ ഞങ്ങൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല കേക്കായിരുന്നേ, ചെറിയ കേക്കാ, അധികാരം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അച്ഛന് ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മയ്ക്ക് 2 പേർക്ക് കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നേ. അമ്മ അതിൻ്റെ ഇടയ്ക്ക് കൂടെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.